ഇന്ന് നമ്മൾ പഠിക്കുവാനായിട്ട് ശ്രമിക്കുന്നത് യെഹെസ്കേൽ പ്രവചനം 41 അധ്യായമാണ്. എന്നോടൊപ്പം ബഹുമാനപ്പെട്ട കർത്താവിൻ്റെ ദാസൻ സാം പാസ്റ്റർ ഉണ്ട്. ദൈവദാസൻ ഇപ്പോൾ ആ വചനഭാഗങ്ങൾ വായിക്കും. വായിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധയോടുകൂടി ആയിരിക്കുക. യെഹെസ്കേൽ പ്രവചനം 41 അധ്യായം. അനന്തരം അവൻ എന്നെ മന്ദിരത്തിലേക്ക് കൊണ്ടുചെന്ന് മുറിച്ചുവരുകളെ അളന്ന് മുറിച്ചുവരുകളുടെ വീതി ഇപ്പുറത്ത് 6 മുഴവും അപ്പുറത്ത് 6 മുഴവുമായിരുന്നു. പ്രവേശനത്തിൻ്റെ വീതി 10 മുഴവും പ്രവേശനത്തിൻ്റെ പാർശ്വഭിത്തികൾ ഇപ്പുറത്തും 5 മുഴവും അപ്പുറത്ത് 5 മുഴവുമായിരുന്നു. അവൻ മന്ദിരം അളന്നു. അതിൻ്റെ നീളം 40 മുഴം, വീതി 20 മുഴം. പിന്നെ അവൻ അകത്തേക്ക് ചെന്ന് പ്രവേശനത്തിൻ്റെ മുറിച്ചുവരുകളെ അളന്ന് കനം 2 മുഴവും പ്രവേശനത്തിൻ്റെ വീതി 6 മുഴവും മുറിച്ചുവരുകളുടെ വീതി 7 മുഴവുമായിരുന്നു. അവൻ അതിൻ്റെ നീളം അളന്നു 20 മുഴം വീതി. മന്ദിരത്തിനൊത്തവണ്ണം 20 മുഴം. ഇത് അതിവിശുദ്ധ സ്ഥലം എന്ന് അവൻ എന്നോട് കൽപ്പിച്ചു. പിന്നെ അവൻ ആലയത്തിൻ്റെ ചുവർ അളന്നു കനം 6 മുഴം ആലയത്തിൻ്റെ ചുറ്റുമുള്ള പുറം വാരത്തിൻ്റെ വീതി 4 മുഴം. എന്നാൽ പുറവാരമുറികൾ 1 മേൽ 1 ഒന്നായി 3 നിലയായും നിലയിൽ 30 വീതവും ആയിരുന്നു. അവ ചുറ്റും ആലയത്തിന് പുറവാരമുറികൾ ഇടയിലുള്ള ചുവരന്മേൽ പിടിപ്പാൻ തക്കവണ്ണം ചേർന്നിരുന്നു. എന്നാൽ തുലാങ്ങൾ ആലയ ഭിത്തിക്കകത്ത് ചെന്നില്ല. പുറവാരമുറികൾ ആലയത്തിൻ്റെ ചുറ്റുപാടും മേലോട്ട് മേലോട്ട് വിസ്താരം ഏറും. ആലയത്തിൻ്റെ ചുറ്റും മുറിക്കകത്ത് മേലോട്ട് മേലോട്ട് വീതി കൂടും. അതുകൊണ്ട് പുറവാരത്തിൻ്റെ വിസ്താരം മേലോട്ട് മേലോട്ട് ഏറും. താഴത്തെ നിലയിൽ നിന്ന് നടുവിലത്തേതിൽ കൂടി മേലത്തെ നിലയിൽ കയറാം. ഞാൻ ആലയത്തിൻ്റെ ചുറ്റിലും പൊക്കമുള്ളൊരു തറ കണ്ടു. പുറംവാര മുറികളുടെ അടിസ്ഥാനങ്ങൾ 1 മുഴം ദണ്ടായിരുന്നു. പരികളം വരെ 6 മുഴം. പുറംവാരത്തിൻ്റെ പുറമെയുള്ള ചുവരൻ്റെ കനം 5 മുഴമായിരുന്നു. എന്നാൽ ആലയത്തിൻ്റെ പുറംവാരമുറികൾക്കും മണ്ഡപങ്ങൾക്കുമിടയിൽ ആലയത്തിന് ചുറ്റും 20 മുഴം വീതിയുള്ള മുറ്റം ഉണ്ടായിരുന്നു. പുറംവാരത്തിൻ്റെ വാതിലുകൾ തിണ്ണയ്ക്ക് നേരെ ഒരു വാതിൽ വടക്കോട്ടും ഒരു വാതിൽ തെക്കോട്ടും ആയിരുന്നു. തിണ്ണയുടെ വീതി ചുറ്റും 5 മുഴമായിരുന്നു. മുറ്റത്തിന് മുമ്പിൽ പടിഞ്ഞാറോട്ടുള്ള കെട്ടിടം 70 മുഴം വീതിയുള്ളതും കെട്ടിടത്തിൻ്റെ ചുറ്റുമുള്ള ചുവർ 5 മുഴം കനമുള്ളതും 90 മുഴം നീളമുള്ളതും ആയിരുന്നു. അവൻ ആലയം അളന്നു നീളം 100 മുഴം. മുറ്റവും കെട്ടിടവും അതിൻ്റെ ചുവരുകളും അളന്നു അതിൻ്റെ 100 മുഴം നീളവും. ആലയത്തിൻ്റെ മുൻഭാഗത്തിൻ്റെയും കിഴക്ക് ഉള്ള മുറ്റത്തിൻ്റെയും വീതി 100 മുഴമായിരുന്നു. പിന്നെ അവൻ മുറ്റത്തിൻ്റെ പിൻപുറത്ത് അതിനെതിരെയുള്ള കെട്ടിടത്തിൻ്റെ നീളവും അതിനിപ്പുറത്തുള്ള അപ്പുറത്തും ഉള്ള നടപ്പുരകളും അളന്നു 100 മുഴം. അകത്തെ മന്ദിരത്തിനും പ്രാകാരത്തിൻ്റെ ഭൂമുഖങ്ങൾക്കും ഉമ്മരപ്പടികൾക്കും അഴിയിലുള്ള ജാലകങ്ങൾക്കും ഉമ്മരപ്പടികൾക്കും മേൽ 3 നിലയായി ചുറ്റും ഉണ്ടായിരുന്ന നടപ്പുരകൾക്കും നിലം തൊട്ട് ജാലകങ്ങളോളം പലകയടിച്ചിരുന്നു. ജാലകങ്ങളോട് മൂടിയിരുന്ന അകത്തെ ആലയത്തിൽ വാതിലിൻ്റെ മേൽഭാഗം വരെ പുറമെയും ചുറ്റും എല്ലാ ചുവരിലും അകത്തും പുറത്തും ചിത്രപ്പണി ഉണ്ടായിരുന്നു. കെരൂബുകളും ഈന്തപ്പനകളും അതിന്മേൽ കൊത്തിയിരുന്നു. കെരൂബിനും കെരൂബിനും ഇടയിൽ ഓരോ ഈന്തപ്പനയും ഓരോ കെരൂബിന് 2 മുഖവും ഉണ്ടായിരുന്നു. മനുഷ്യമുഖം ഇപ്പുറത്തുള്ള ഈന്തപ്പനയുടെ നേരെയും ബാലസിംഹമുഖം അപ്പുറത്തുള്ള ഈന്തപ്പനയുടെ നേരെയുമായിരുന്നു. ആലയത്തിന് ചുറ്റും എല്ലായിടവും ഇങ്ങനെ ഉണ്ടായിരുന്നു. നിലം മുതൽ വാതിലിൻ്റെ മേലേയറ്റം വരെ കെരൂബുകളും ഈന്തപ്പനകളും ഉണ്ടായിരുന്നു. ഇങ്ങനെ ആയിരുന്നു മന്ദിരത്തിൻ്റെ ഭിത്തി. മന്ദിരത്തിന് ചതുരമായുള്ള മുറിച്ചുവരുകളും വിശുദ്ധ മന്ദിരത്തിൻ്റെ മുമ്പിൽ യാഗപീഠം പോലെയുള്ള ഒന്നും ഉണ്ടായിരുന്നു. യാഗപീഠം മരം കൊണ്ടുള്ളതും 3 മുഴം ഉയരവും 2 മുഴം നീളവും ഉള്ളതായിരുന്നു. അതിൻ്റെ കോണുകളും ചുവടും വശങ്ങളും മരം കൊണ്ടായിരുന്നു. അവൻ എന്നോട് ഇത് യഹോവയുടെ സന്നിധിയിലെ മേശയാകുന്നു എന്ന് കൽപ്പിച്ചു. മന്ദിരത്തിനും അതിവിശുദ്ധ മന്ദിരത്തിനും 2 കഥകൾ ഉണ്ടായിരുന്നു. കഥകൾക്ക് 2 മടക്ക് കഥകൾ ഉണ്ടായിരുന്നു. ഒരു കഥകിന് 2 മടക്ക് കഥകൾ, മറ്റേ കഥകിന് 2 മടക്ക് കഥകൾ. ചുവരുകളിൽ എന്ന പോലെ മന്ദിരത്തിൻ്റെ കഥകളിന്മേലും കെരൂവുകളും ഈന്തപ്പനകളും ഉണ്ടായിരുന്നു. പുറമെ പൂമുഖത്തിൻ്റെ മുമ്പിലും ഒരു കനത്ത മരത്തുലാം ഉണ്ടായിരുന്നു. പൂമുഖത്തിൻ്റെ പാർശ്വങ്ങളിൽ ഇപ്പുറത്തും അപ്പുറത്തും അഴിയുള്ള ജാലകങ്ങളും
ഈന്തപ്പനകളും ഉണ്ടായിരുന്നു. ഇങ്ങനെയായിരുന്നു ആലയത്തിൻ്റെ പുറംവാര മുറികളുടെയും തുലാങ്ങളുടെയും പണി. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധാനത്തിങ്കിലായിരിക്കാം ഈ വായിച്ച കേട്ട തിരുവെഴുത്തുകൾ നമുക്ക് ഏവർക്കും അനുഗ്രഹമായി തീരേണ്ടതിനാണ്. ദൈവസന്നിധിയിൽ നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടെ ആയിരിക്കാം. നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതാ സഹസ്രാബ്ദ വാഴ്ചയുടെ കാലത്ത് പണിയപ്പെടുന്ന ആലയത്തോടുള്ള ബന്ധത്തിൽ അതിൻ്റെ അളവുകളും കാര്യങ്ങളൊക്കെ യെഹെസ്കേലിന് ദൈവം ദർശനത്തിൽ വെളിപ്പെടുത്തി കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദൈവത്തിൻ്റെ കരം യെഹെസ്കേലിൻ്റെ മേൽ വരികയാണ്. അവിടെ നിന്ന് യെഹെസ്കേലിനെ ഒരു ഉയർന്ന പർവ്വതത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ഒരു ദൂതനെ കാണുകയാണ്. ആ ദൂതൻ്റെ കയ്യിൽ ചണത്തിൻ്റെ ചരടും ഒരു അളവ് ദണ്ടുമുണ്ട്. ആ അളവ് ദണ്ടും ചണച്ചരടും പിടിച്ചിരിക്കുന്ന ദൂതൻ യെഹെസ്കേലിന് ഒരു നിർദ്ദേശം, അളവുകൾ ആരംഭിക്കുന്നതിന് മുൻപ് ഒരു നിർദ്ദേശം ഈ ദൂതൻ കൊടുക്കുകയാണ്. നീ കാണുകയും നീ കേൾക്കുകയും ചെയ്യുന്നത് സൂക്ഷ്മതയോടെ നീ ശ്രദ്ധിക്കണം. അതിനുശേഷം അത് ഇസ്രയേൽ മക്കളോടത് പറഞ്ഞ് കേൾപ്പിക്കണമെന്ന് ഈ ദൂതൻ ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്. നമുക്കറിയാം, ഒരു പുരാവസ്തു ഗവേഷകൻ്റെ ഗൈഡിനെ പോലെ ദൂതൻ ഓരോ സ്ഥലങ്ങളിൽ ചെന്ന് ഇതിന്ന സ്ഥലമാണ്, ഇതിൻ്റെ അളവ് ഇത്രയാണ് എന്ന് കൃത്യമായിട്ട് അളന്ന് ഈ ദൂതൻ കാണിച്ചു കൊടുക്കുമ്പോൾ അതെല്ലാം കൃത്യമായിട്ട് യെഹെസ്കേല് നോട്ട് ചെയ്ത് വെക്കുകയാണ്. നമുക്കറിയാം, ഒരു ചെറിയൊരു വീട് അളക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂർ സമയമാണ്. ഇതിനകത്ത് ഒരുപാട് സ്ഥലങ്ങളാണ്, ഒരുപാട് മതിലുകൾ, അകത്തെ പ്രാകാരം, പുറത്തെ പ്രാകാരം, അങ്ങനെ മുറികൾ, ഇതൊക്കെ കൃത്യമായിട്ട് അളക്കുകയാണ്. ആ അളക്കുന്ന സമയത്തൊക്കെ യെഹെസ്കേല് കൃത്യമായിട്ടത് നോട്ട് ചെയ്യുന്നു. തനിക്കൊരു മടുപ്പുമില്ല, താൻ കൃത്യമായിട്ട് അതൊക്കെ നോട്ട് ചെയ്യുന്നു. എന്തുകൊണ്ടാണ് എന്ന് അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നലെ ചിന്തിച്ചത്. അപ്പോൾ യെഹെസ്കേലിനെ സംബന്ധിച്ചിടത്തോളം പഴയ നിയമ പ്രവാചകന്മാരിൽ വെച്ച് ദൈവത്തിൻ്റെ മഹത്വവും ദൈവസാന്നിധ്യവും കൂടുതലായിട്ട് അനുഭവിച്ച് എക്സ്പീരിയൻസ് ചെയ്ത ഒരു ദൈവത്തിൻ്റെ മനുഷ്യനാണ്, ദൈവപ്രവാചകനാണ്. ദർശനങ്ങൾ ഒരുപാട് താൻ കണ്ടു. അതുകൊണ്ട് തന്നെ തനിക്ക് അതിന് മടുപ്പില്ല. താൻ അത് വളരെ ശ്രദ്ധയോടെ ആ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. ഇന്ന് നമ്മൾ 41-ാമത്തെ അധ്യായമാണല്ലോ നമ്മൾ വായിച്ചു കേട്ടത്. അതിൻ്റെ 1-4 മന്ദിരവും അതിവിശുദ്ധ സ്ഥലത്തെക്കുറിച്ചുമുള്ള അതിൻ്റെ അളവുകളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളതിൻ്റെ ആരംഭഭാഗം വായിക്കുമ്പോൾ, അനന്തരം അവൻ എന്നെ മന്ദിരത്തിലേക്ക് കൊണ്ടുചെന്നു. അപ്പം ഈ വിഷമം പിടിച്ച ഈ അളവുകളും കാര്യങ്ങളൊക്കെ യെഹെസ്കേലിന് ദൈവം അളക്കുവാനൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഒരു ദൂതൻ തന്നെ സഹായിക്കാനുണ്ട്. തന്നെ മന്ദിരത്തിലേക്ക് കൊണ്ടുചെന്നു എന്നാണ് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് പ്രയാസമുള്ള കാര്യം, നമുക്ക് വിഷമമുള്ള കാര്യം, അത് ദൈവത്തിൻ്റെ ഹിതമുള്ളതാണെങ്കിൽ, ദൈവ പദ്ധതി ഉള്ളതാണെങ്കിൽ, ആ സഹായിക്കുവാൻ ദൈവം നമ്മുടെ കൂടെ നിൽക്കും എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു. മോശയോടുള്ള ബന്ധത്തിൽ പറയുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് പ്രയാസമുള്ള കാര്യം അല്ലേ എൻ്റെ അരികിൽ കൊണ്ടുവരിക. ഇന്ന് പ്രഭാതത്തിൽ, ഈ കർത്തൃദിവസത്തിൻ്റെ പ്രഭാതത്തിൽ ഈ ബൈബിൾ ക്ലാസ്സിൽ പങ്കുചേരുന്ന ദൈവമക്കളോട് പറയാം, ഒരുപക്ഷേ അവൻ ദൈവഹിതമായിരിക്കുന്ന കാര്യങ്ങൾ അവൻ അത് ചെയ്യുവാൻ പ്രയാസമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, ഇവിടെ ഇതാ അവൻ ദൗത്യം തരുന്നവൻ കൂടെ നിൽക്കുകയാണ്. ഇവിടെ പറയുകയാണ്, അവൻ എന്നെ മന്ദിരത്തിലേക്ക് എന്ത് ചെയ്തു, കൊണ്ടുചെന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ കർത്താവ് ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ട് നമ്മളെ ഒറ്റയ്ക്ക് വിടുന്ന ദൈവമല്ല, അവൻ നമ്മുടെ കൂടെ നിൽക്കും. നമ്മുടെ കർത്താവ് പറഞ്ഞു, ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ഒരു നല്ല കർത്താവാണ് നമ്മുടെ കർത്താവ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇതിന്റെ 1-4 നമ്മൾ മന്ദിരത്തിന്റെ അളവുകൾ ശലോമോന്റെ ആലയത്തിന് തുല്യവും, അപ്പോൾ തന്നെ മരുഭൂമിയിലെ സമാഗമന കൂടാരത്തേക്കാൾ ഇരട്ടി വലുപ്പവും ഉള്ളതാണ് എന്നിതിൻ്റെ അളവ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഈ ദൂതൻ യെഹെസ്കേലിനെ മന്ദിരത്തിലേക്ക് കൊണ്ടുചെന്ന്, പക്ഷേ താൻ അതിപരിശുദ്ധ സ്ഥലത്തോട്ട് ഈ ദൂതൻ മാത്രമാണ് കയറുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ 3-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, പിന്നെ അവൻ അകത്തേക്ക് ചെന്നു. പ്രവേശനത്തിന്റെ മുറിച്ചുവരുകളെ അളന്നു. ഖനൻ 2 മുഴവും പ്രവേശനത്തിന്റെ വീതി 6 മുഴവും മുറിച്ചുവരുകളുടെ വീതി 7-7 മുഴവുമായിരുന്നു. അടുത്ത വാക്യം വായിക്കുമ്പോൾ, അവൻ അതിന്റെ നീളം അളന്നു 20 മുഴം വീതി, മന്ദിരത്തുനത്തവണ്ണം 20 മുഴം. ഇത് അതിവിശുദ്ധ സ്ഥലം എന്ന് അവൻ എന്നോട്. നമുക്കറിയാം, ഈ പഴയ നിയമത്തിന്റെ ഇതനുസരിച്ച് ഈ പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിപരിശുദ്ധ സ്ഥലം, അതിപരിശുദ്ധ സ്ഥലത്തേക്ക് വർഷത്തിൽ ഒരിക്കൽ മഹാപുരോഹിതന് കടന്നു പോകാൻ കഴിയത്തുള്ളൂ. അപ്പൊ ഇവിടെ ഈ ദൂതൻ അതിനകത്ത് പ്രവേശിക്കുകയാണ്. യെഹെസ്കേൽ അതിൻ്റെ
പുറത്തു നിൽക്കുകയാണ്. ഇവിടെ കൃത്യമായിട്ട് ഒരളവ് അവൻ അളവ് പറഞ്ഞു കൊടുക്കുകയാണ് ദൂതൻ. ഇത്രയാണ് ഇത്രയാണ് നീളം, ഇതിൻ്റെ വീതി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഒരു മന്ദിരത്തിലേക്കൊരു പ്രവേശനം, അവൻ ഏതൊരു വ്യക്തിയാണെങ്കിലും യേശു കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചു കഴിയുന്ന ആ നിമിഷം മുതൽ ഈ അതിപരിശുദ്ധ സ്ഥലത്തേക്ക്, കൃപാസനത്തിലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു ഒരു പദവിയാണ് സ്വർഗം നമുക്ക് നൽകിത്തരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണേ. ഈ എബ്രായ ലേഖനം പഠിക്കുമ്പോൾ ആ ഒരു പ്രവേശനം എങ്ങനെയായിരിക്കണം, അങ്ങോട്ട് ചെല്ലുന്നവർ എങ്ങനെ ചെല്ലണമെന്ന് ഒരു മൂന്ന് കാര്യം വളരെ പ്രധാനമായിട്ട് പറയുന്നു. ഒന്ന്, ധൈര്യത്തോടെ ചെല്ലണം എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം ഉണ്ടായിരിക്കണം. ഒരിക്കലും മാറി നിൽക്കേണ്ട കാര്യമില്ല, ഒരിക്കലും പുറത്തു നിൽക്കേണ്ട കാര്യമില്ല, ഒരിക്കലും ഭയപ്പെട്ട് നിൽക്കേണ്ട കാര്യമില്ല. വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് അകത്തോട്ട് ചെല്ലുവാനുള്ള ഒരു പദവിയാണ്. അപ്പോൾ തന്നെ കൃതജ്ഞതയോടെ ചെയ്യണം, ചെല്ലണം, നന്ദിയോടെ ചെല്ലണം. എന്തിനാ നമ്മൾ അവൻ നന്ദി കാണിക്കേണ്ടത്? കർത്താവ് വഴി തുറന്നത് തൻ്റെ ദേഹമെന്ന തിരശീല ചിന്തയാണ്, തൻ്റെ ശരീരത്തെയാണ് കർത്താവ് അവനൊരു വഴിയായിട്ട് തുറന്നത്. നമുക്കറിയാം, ആ മന്ദിരത്തിൻ്റെ ആ തിരശീല മുകൾ തൊട്ടടിവരെ കീറിയ ഒരു പുതുവഴി ദൈവം തുറക്കുകയായിരുന്നു. അതുകൊണ്ട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. അതുകൊണ്ട് മാത്രമല്ല, ഇപ്പോഴും കർത്താവ് ചെയ്യുന്ന കാര്യം എന്താ? പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുക. അപ്പോൾ നമ്മൾ നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവം നമുക്ക് വേണ്ടി ചെയ്ത കാര്യം, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമൊക്കെ അവൻ അതൊക്കെ ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദി കൊണ്ട് എന്ത് ചെയ്യണം? നിറയണം. അപ്പൊ ധൈര്യത്തോടെ ചെല്ലണം, നന്ദിയോടെ ചെല്ലണം. പിന്നെ മൂന്നാമത് പറയുന്നത്, ആത്മാർത്ഥതയോടെ അടുത്ത് ചെല്ലണം എന്ന് പറഞ്ഞാൽ ഒരു കഴുകൽ പ്രാപിക്കണം. ഒരു വചനം കൊണ്ടുള്ള കഴുകൽ, രക്തം കൊണ്ടുള്ള ഒരു കഴുകൽ പ്രാപിച്ച് പ്രത്യാശയോടെ നമ്മൾ എന്ത് ചെയ്യണം? അകത്തോട്ട് ചെല്ലണമെന്ന് നമ്മൾ ആ ഭാഗങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. 41:5-11 വരെ നമ്മൾ പഠിക്കുമ്പോൾ ഇതിൻ്റെ പുറത്തുള്ള മുറികളെ കുറിച്ചൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ആലയം അതിവിപുലവും ധാരാളം സ്ഥല സൗകര്യങ്ങളും ഉള്ളതായിരിക്കും. അതിന് 3 നിലകൾ ഉണ്ട് എന്ന് അവിടെ കാണുകയാണ്. ഓരോ നിലകളിലും 30 മുറികൾ വീതം ഉള്ളതാണ് എന്ന് നമ്മൾ കാണണം. അതിൻ്റെ ഒരു പ്രത്യേകത, അത് മേലോട്ട് വിസ്താരമേറുന്നതായിരിക്കും. 7-ാമത്തെ വാക്യം എന്ന് വായിക്കുക പാസ്. 7-ാം വാക്യം, പുറമാര മുറികളിൽ ആലയത്തിന്റെ ചുറ്റുപാടും മേലോട്ട് വിസ്താരവും ഏറും. ആലയത്തിന്റെ ചുറ്റും മുറിക്കകത്ത് മേലോട്ട് വീതി കൂടും. അതുകൊണ്ട് പുറംവാരത്തിന്റെ വിസ്താരം മേലോട്ട് ഏറും. നോക്കിക്കേ, മേലോട്ട് കയറുമ്പോൾ വീതി കൂടി വരിക, വിസ്താരം ഏറി വരികയാ. നമ്മൾ മനസ്സിലാക്കണം, ഈ ദൈവീകമായിരിക്കുന്ന കാര്യം, ഇവിടെ യെഹെസ്കേലിനെ ഒരു ഉയർന്ന പർവ്വതത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആ ഉയർന്ന പർവ്വതത്തിൽ കൊണ്ടുപോയി ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന ഒരു ആലയത്തിൻ്റെ ദർശനമാണ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആലയത്തിൻ്റെ ദർശനത്തിനകത്ത് ഈ മുകളിലോട്ട് കയറുമ്പോൾ അതിൻ്റെ വിസ്താരം കൂടുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, ദൈവസാന്നിധ്യം എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഉയരത്തിലെ ചിന്തകൾ, ഉയരത്തിലോട്ട് കയറുമ്പോൾ ഈ ഭൂമിയിലെ ചിന്തകൾക്കപ്പുറമായിട്ട് വിസ്താരമേറിയ ചിന്തകൾ അവൻ കൂടുതൽ ദൈവസാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞു, ആ നിത്യതയിലേക്കുള്ള യാത്ര, ആ യാത്ര ഇടുക്കവും ഞെരുക്കുമുള്ളതാ വഴി. ആ വഴി എന്താ? ഇടുക്കവും ഞെരുക്കവും ഉള്ളതാ. പക്ഷേ ആ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ പൈതൽ ഉയരത്തിലെ ദർശനമാണ് അവൻ കാണുന്നത്, ഉയരത്തിലെ വിഷനാണ് അവൻ കാണുന്നത്. അവ മുകളിലോട്ട് കയറുന്തോറും, എന്ന് പറഞ്ഞാൽ ഒരു പ്രാർത്ഥിക്കാൻ ഇരിക്കുമ്പോൾ അവൻ ഉള്ള ഒരു ആത്മസാന്നിധ്യമായി ആയിരിക്കത്തില്ല, കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നതാ. അത് മുൻപോട്ടേക്ക് പോകുന്തോറും ആ സാന്നിധ്യം കൂടുതലായിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. അതാണ് അതിൻ്റെ അർത്ഥം. അതാണ് പറഞ്ഞത്, ഇന്നലെ നമ്മൾ ചിന്തിച്ചായിരുന്നു, അവൻ ഈ ചില ആൾക്കാരെ കൊണ്ട് പ്രാർത്ഥിക്കാൻ ഇരിക്കുമ്പോൾ തന്നെ അങ്ങ് മടിയ അല്ലെ, വചനം വായിക്കുമ്പോൾ അങ്ങ് ഉറക്കവ, അങ്ങ് മടുപ്പ. പക്ഷെ എന്താ അതിൻ്റെ കാരണം? ആമേൻ. അതിൻ്റെ കാരണം നമ്മൾ മനസ്സിലാക്കണം, അവൻ ആത്മീകമായിരിക്കുന്ന കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ കൂടുതലായിട്ട് ദൈവസേനയിൽ ഇരിക്കുമ്പോഴാണ് ദൈവം അത് വെളിപ്പെടുത്തി തരുന്നത്. അവൻ പലപ്പോഴും ആ ഒരളവിലേക്ക് എത്തുന്നതിന് മുന്നമേ നമ്മുടെ പ്രാർത്ഥന നിർത്തി, നമ്മുടെ വചനം വായന നിർത്തി, ധ്യാനമൊക്കെ നിർത്തി നമ്മളെ മടുപ്പിച്ച് ഉറക്കിക്കളയുന്ന ഒരു വ്യാപാരം ഉണ്ടെന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഈ കർത്ത ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ മനസ്സിലാക്കണം. അപ്പോൾ അതിനെ ഓവർകം ചെയ്യുന്നവർക്കാണ്, ആ ഒരു ബൗണ്ടറി കടക്കുന്നവർക്കാണ് ആ ഉയരത്തിലെ ദർശനങ്ങൾ, ഉയരത്തിലെ വെളിപ്പാടുകൾ അവൻ സ്വർഗം നൽകി തരുന്നത്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കാൻ ഇരിക്കുമ്പോഴൊക്കെ മടുപ്പ് വരും.
വരുമ്പോൾ ഓർത്തോണം, എന്തോ ഒന്ന് പുതിയതായിട്ട് ദൈവം നമ്മളെ അറിയിക്കാൻ വേണ്ടി പോകുക, എന്തോ ഒരു പുതിയ വെളിപ്പാട്, എന്തോ ഒരു ദർശനം ദൈവം നമ്മളെ കാണിക്കാൻ വേണ്ടി പോകുക. ഒരു സാന്നിധ്യത്തിൻ്റെ ഒരു ബൗണ്ടറിയിൽ എത്തുമ്പോഴാണ് പലപ്പോഴും ആമൻ ആ ബൗണ്ടറിയിൽ നമ്മൾ എത്താതിരിക്കുവാൻ വേണ്ടി പിശാചെപ്പോഴും പദ്ധതികൾ ആസൂത്രണം ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കും. അപ്പോൾ ഇത് ഉയരത്തിലേക്ക് കയറും തോറും, ഉയരത്തിലേക്ക് കയറും തോറും നമ്മൾ മനസ്സിലാക്കണം, അതിൻ്റെ ആ വിസ്താരം കൂടിക്കൂടി വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കും. 41:13-15 യെഹെസ്കേലിനെ ആലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ, എന്നിട്ട് ആലയം അളക്കുക, അതിന് 100 മുഴം നീളവും 100 മുഴം വീതിയുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കുറച്ചുകൂടെ മുമ്പോട്ടേക്ക് നമ്മൾ പോകുമ്പോൾ അതിൻ്റെ 15 മുതൽ 26 ഈ ആലയത്തിനകത്തുള്ള ചിത്രപ്പണികളെ കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആലയത്തിനകത്തുള്ള ചിത്രപ്പണികളെ കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഈ അതിൻ്റെ 19-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം പാസ്റ്റേ. ആ മനുഷ്യമുഖം ഇപ്പുറത്തുള്ള ഈന്തപ്പനയുടെ നേരെയും ബാലസിംഹമുഖം അപ്പുറത്തുള്ള ഈന്തപ്പനയുടെ നേരെയുമായിരുന്നു. ഓക്കേ, അപ്പൊ ഇവിടെ ഒരു ഈന്തപ്പനയുടെ നേരെ എന്ന് പറഞ്ഞിരിക്കും. അപ്പൊ ആലയത്തിന് ചുറ്റിലും എല്ലാ ചുവരിന്റെ മേലും ഒന്നിടവിട്ട ഈന്തപ്പനയും കെരൂബുകളെ കൊണ്ട് നീയ ചിത്രപ്പണി ചെയ്ത് അലങ്കരിച്ചിരിക്കുക. 2 മുഖം വീതമുള്ള കെരൂബ്, അത് ദൈവത്തിന്റെ വിശുദ്ധിയാണ് കാണിക്കുന്നത്. ഈ കെരൂബുകൾ ദൈവത്തിന്റെ വിശുദ്ധിയാണ് കാണിക്കുന്നത്. എന്നാൽ ഈന്തപ്പന കാണിക്കുന്നത് അത് വിജയത്തിൻ്റെയും നീതിയുടെയും ഒരു പ്രതീകമായിട്ടാണ് ഈ ഈന്തപ്പനയെ കാണിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം, അവിടെ 2 മുഖത്തെക്കുറിച്ച് കാണുവാണ്. ഒന്ന് മനുഷ്യമുഖവും മറ്റൊന്ന് ബാലസിംഹത്തിന്റെ മുഖവുമാണ്. മനുഷ്യമുഖം എന്ന് പറയുന്നത് ഈ കർത്താവിൻ്റെ മനുഷ്യത്വത്തെയാണ് കാണിക്കുന്നത്. ഈ ബാലസിംഹത്തിന്റെ മുഖം എന്ന് പറയുന്നത് ദൈവത്വത്തെയാണ് കാണിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഈ ഈന്തപ്പന വിജയത്തിൻ്റെയും നീതിയുടെയും പ്രതീകമാണ്. നമ്മുടെ കർത്താവ് കാൽവരിക്രൂശിൽ മരിക്കുന്നതിൻ്റെ ആ ക്രൂശീകരണത്തിൻ്റെ മുൻപ് ഈ നഗരത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു സന്ദർഭമുണ്ട് അല്ലേ? നഗരപ്രവേശനം, യെരുശലേമിൻ്റെ നഗരത്തിലേക്ക് പ്രവേശിക്കുന്ന ആ സമയത്ത് നമുക്കറിയാം അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം ഈ പാം ലീഫാണ്, ഈന്തപ്പനയുടെ ഇലയും വസ്ത്രങ്ങളൊക്കെ ഈ വഴിയിൽ വിരിച്ചിരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഈ ജനം ഒരു രാജാവിനെ കിട്ടിയ സന്തോഷത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ കർത്താവിനറിയാം ആ ഒരു അനുഭവത്തിലേക്ക് എത്തുന്നതിന് മുൻപ് ഒരു വലിയ ഒരു കഷ്ടതയുടെ അനുഭവത്തിൽ കൂടെ എന്ത് ചെയ്യണം, കടന്നു പോകണം. അപ്പം ദൈവമായിരുന്നവൻ മനുഷ്യനായി ഈ ഭൂമിയിൽ വന്ന് കാൽവരി ക്രൂശി നമുക്ക് വേണ്ടി തകർക്കപ്പെടുകയാണ്. അപ്പം അവസാനത്തുള്ള രക്തവും നമുക്ക് വേണ്ടി ഒഴുക്കുകയാണ്. ഒരുപാട് പീഡനങ്ങൾ കർത്താവ് ഏൽക്കുകയാണ്. എന്നാൽ അത് ഒരു നീതിയാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. അവൻ രക്തം ചിന്തിയിട്ടല്ലാതെ വിമോചനമില്ല. അപ്പോൾ അതൊരു നീതിയാണ്, അത് അങ്ങനെ നടക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ വീണ്ടെടുപ്പിനോടുള്ള ബന്ധത്തിൽ ആർക്കും ചെയ്യാൻ കഴിയാത്ത പ്രവൃത്തി കർത്താവ് ചെയ്യുക. അപ്പോൾ തന്നെ കർത്താവിനറിയാം ഇതിൻ്റെ അപ്പുറത്ത് എന്തുണ്ട്, ഒരു വിജയമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ ഒരു വിജയത്തെ കണ്ടുകൊണ്ടാണ് കർത്താവ് ഈ കാര്യങ്ങളൊക്കെ അവൻ ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ മനുഷ്യൻ്റെ മുഖവും ബാലസിംഹത്തിൻ്റെ മുഖം, മനുഷ്യമുഖം ഈ കർത്താവിൻ്റെ മനുഷ്യത്വത്തെ കാണിക്കുകയാണ് എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ഈ ഭൂമിയിൽ വന്നുള്ള ഈ ക്രൂശീകരണത്തെ കാണിക്കുകയാണ്. അവിടെയാണ് ഈന്തപ്പനയുടെ അവൻ ആ ഒരു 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 ചിത്രപ്പണി ഈ ചുമരുകളിലൊക്കെ അവൻ വരച്ചു വെച്ചിരിക്കുന്നതായിട്ട് കാണിക്കണം. എന്താണ് അത് കാണുന്നത്? അതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്, ഈ ആലയത്തിൻ്റെ ചുമരുകളിലൊക്കെ എല്ലാ ചുമരുകൾക്കകത്തും ഈ ഒരു ചിത്രപ്പണി ചെയ്തു വെച്ചതിൻ്റെ അതിനകത്തൊരു വലിയ ഒരു മർമ്മം അവൻ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി. നമ്മൾ കണ്ടു ഈ യെഹെസ്കേൽ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ മനുഷ്യൻ ഈ അളവുകളും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിരിക്കുന്ന വിഷമം പിടിച്ച കാര്യങ്ങളാണ്, മടുപ്പുളവാക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ യെഹെസ്കേലിനെ സംബന്ധിച്ച് അത് മടുപ്പില്ല. കാരണം ആലയവും ദൈവമഹത്വവും ഒക്കെ താൻ എക്സ്പീരിയൻസ് ചെയ്യുന്നു, ദൈവസാന്നിധ്യം എക്സ്പീരിയൻസ് ചെയ്യുന്ന ദൈവമനുഷ്യൻ. അപ്പോൾ ഈ കഷ്ടത, ഈ ഒരു പ്രയാസം കർത്താവ് സന്തോഷത്തോടെ സഹിക്കുന്നതിൻ്റെ കാരണം എന്താ, ഇതിൻ്റെ അപ്പുറത്തൊരു വിജയമുണ്ട്. അതുകൊണ്ട് കർത്താവ് എന്ത് ചെയ്യുക, ഈ കഷ്ടത സന്തോഷത്തോടെ സഹിക്കുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ മുഴങ്കാൽ മടക്കി പ്രാർത്ഥിക്കുക ദൈവവൈദലെ ദൈവമക്കളെ. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ദൈവസാന്നിധ്യം എക്സ്പീരിയൻസ് ചെയ്യുന്നത് നമ്മുടെ അവൻ സമൃദ്ധിയുടെ നടുവിൽ അതിനേക്കാട്ടിലൊക്കെ അപ്പുറമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കഷ്ടതയുടെ അനുഭവത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ദൈവസാന്നിധ്യം എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്നതൊരു വളരെ അവൻ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മിഷണറി എമി കാർ മൈക്കിൾ എന്ന് പറഞ്ഞ ആ മിഷണറിയുടെ ആ ചരിത്രം വായിച്ചു
സ്ഥാപിച്ചപ്പോൾ അമൻ ഡോണാവൂർ മിഷൻ എന്ന് പറയുന്ന ഒരു മിഷൻ അമൻ അയർലൻഡിൽ നിന്ന് വന്ന ആ മിഷണറി ഇവിടെ ആരംഭിക്കുകയാണ്. ഒരുപാട് അമൻ തടസ്സങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടു. അമൻ വിദേശ മിഷണറി, വിദേശ വനിതയായിരിക്കുന്ന ആ സ്ത്രീ നമ്മുടെ അമൻ ഇന്ത്യയിൽ വന്നിട്ട് ആ ഒരു മിഷൻ ആരംഭിക്കുക. എന്താണ്? സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം അന്നത്തെ കാലത്ത് ഈ ക്ഷേത്രങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന സ്ത്രീകൾ അവരുടെ ആരോഗ്യം നഷ്ടപ്പെടുമ്പോൾ, അവരുടെ ശരീരം ഒക്കെ ക്ഷീണിക്കുമ്പോൾ അവരെ എല്ലാം കറിവേപ്പല പോലെ വലിച്ചെറിയുന്ന ഒരു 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 പ്രവണത അന്നത്തെ കാലത്തുണ്ട്. അങ്ങനെ അമൻ മനുഷ്യൻ ഉപേക്ഷിക്കുന്ന ഈ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് എമി കാർമൈക്കിൾ ആ മിഷൻ ആരംഭിക്കുന്നത്. അപ്പോൾ തന്നെ വിധവമാരായിരിക്കുന്ന അനാഥ പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു മിഷൻ ആരംഭിക്കുക. ഒരുപാട് പ്രതിസന്ധികൾ താൻ നേരിട്ടു. പക്ഷേങ്കിൽ അമൻ തൻ്റെ മിഷൻ സക്സസ് ആയി. അമൻ ഒരുപാട് അമൻ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി അമൻ താൻ പ്രവർത്തിച്ചു. അത് നമ്മുടെ ഭാരതത്തിലുള്ള ഒരുപാട് സ്ത്രീകൾക്ക് അത് പ്രയോജനകരമായി എന്ന് ആ ഡോണാവൂർ മിഷനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ എന്തിനാണ് അത് പറഞ്ഞതെന്നറിയാമോ? തൻ്റെ ജീവിതയാത്രയുടെ അവസാനത്തെ സമയം എന്ന് പറഞ്ഞാൽ ഒരു 20 വർഷം, തൻ്റെ ആ ലാസ്റ്റത്തെ 20 വർഷം, അത് ആരംഭിക്കുന്നതിന് മുൻപ് തൻ്റെ കട്ടിലിൽ നിന്ന് താൻ എങ്ങനെ താഴെ വീണുപോയി. ആ വീഴ്ചയിൽ താൻ തൻ്റെ കാലിന് പരിക്കായിട്ട് തനിക്ക് 20 വർഷം താൻ കട്ടിലിൽ കിടക്കേണ്ടതായിട്ട് വന്നു. 20 വർഷം, 20 വർഷം ചലിക്കാൻ കഴിയാതെ താൻ കട്ടിലിൽ കിടക്കുകയാണ്. എന്താ സംഭവിച്ചെന്നറിയാമോ? ആ സമയത്ത് അവൻ ഈ വലിയൊരു മിഷനൊക്കെ ആരംഭിച്ച ഈ ഒരു സ്ത്രീയാണ്, പക്ഷേ ചലിക്കാൻ കഴിയാതെ കട്ടിലിൽ വളരെ പ്രയാസത്തോടുകൂടെ കിടക്കുകയാണ്. ഈ കഷ്ടതയുടെ വേദനയുടെ അനുഭവത്തിലൂടെ കിടക്കുകയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, അവിടെ താൻ ഒരു വാക്കുപോലും പുറവൃക്കുകയോ ദൈവത്തെ കുറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. ആ സമയങ്ങൾ ദൈവത്തിൻ്റെ വചനം വായിക്കുവാനും പ്രാർത്ഥിക്കുവാനുമായിട്ട് ആ സ്ത്രീയെ അവൻ സമയങ്ങൾ വേർതിരിക്കുക. എന്നാൽ ഞാനത് പറഞ്ഞതിൻ്റെ കാര്യം, ഈ നമ്മുടെ ബില്ലിഗ്രഹം എന്ന് പറയുന്ന ദൈവത്തിൻ്റെ മനുഷ്യൻ ഭാരതത്തിൽ വന്നപ്പോൾ ഈ ഡോണാവൂർ മിഷൻ സന്ദർശിച്ചു. അപ്പം അദ്ദേഹം വന്നിട്ട് അവൻ ഈ കട്ടിലിൽ തളർന്നു കിടക്കുന്ന ഈ എമി കാർമൈക്കിളുമായിട്ട് ഒരുപാട് സമയം വർത്തമാനമൊക്കെ പറഞ്ഞ് സംഭാഷിച്ചതിന് അനന്തരം പോകുവാൻ തുടങ്ങുമ്പോൾ ഈ ബില്ലിഗ്രഹം എന്ന് പറയുന്ന ദൈവമനുഷ്യൻ പ്രാർത്ഥിച്ചു. എന്താ സംഭവിച്ചെന്നറിയാമോ? ആ പ്രാർത്ഥന പൂർത്തീകരിക്കുവാൻ ബില്ലിഗ്രഹമാന് കഴിഞ്ഞില്ല. ആ പ്രാർത്ഥന പ്രാർത്ഥിച്ച് നിർത്തിയത് എമി കാർമൈക്കിളാണ്. എന്താണെന്നറിയാമോ? കാരണം അവൻ വർഷങ്ങൾക്ക് ശേഷം ബില്ലിഗ്രഹം ഒരു പുസ്തകം എഴുതിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: അന്ന് ഞാൻ എമി കാർമൈക്കിളിൻ്റെ റൂമിനകത്ത് കയറിയപ്പോൾ മുതൽ ഒരു ദൈവസാന്നിധ്യം ഞാൻ അനുഭവിക്കാൻ തുടങ്ങി. പക്ഷെ പ്രാർത്ഥന ഞാൻ ആരംഭിച്ചു തുടങ്ങിക്കഴിഞ്ഞ ആ സാന്നിധ്യം നിമിത്തം എനിക്കെന്ത് ചെയ്യാം? പ്രാർത്ഥിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. നമുക്കറിയാം ശലോമോൻ്റെ ആലയത്തിൽ ദൈവസാന്നിധ്യം ഇറങ്ങിയപ്പോൾ പുരോഹിതന്മാർക്ക് ശുശ്രൂഷിപ്പാൻ കഴിയാത്തവണ്ണം ഇടയ്ക്ക് വെച്ച് നിന്നു പോകേണ്ടതായിട്ട് വന്നു. ഇവിടെ ബില്ലിഗ്രഹാമിന് പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്യാൻ കഴിയുന്നില്ല, ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടതായിട്ട് വന്നു. ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ മുളങ്കാൽ മടക്കി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. ദൈവവൈദ്യം ഒരുപക്ഷേ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകും, ഒരുപാട് വേദനകൾ ഉണ്ടാകും, പക്ഷേ അതിൻ്റെ നടുവിലെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ മേൽ പകരുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മടുത്തു പോകരുത്, ഒരിക്കലും പിറുപിറുക്കരുത്. അവൻ കർത്താവിൻ്റെ അവൻ നാമത്തിനു വേണ്ടി നിൽക്കുമ്പോൾ, കർത്താവിൻ്റെ നാമത്തിൽ നിൽക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, വെല്ലുവിളികളുണ്ട്, പക്ഷേ അതിൻ്റെ നടുവിലെല്ലാം നമ്മൾ ആ സാന്നിധ്യം എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയണം. എഗസ്കേലിന് ഒത്തിരി അളവുകളും തൂക്കങ്ങളും ഒക്കെ തനിക്ക് അവൻ ചെയ്യേണ്ടതായിട്ടുണ്ട്, പക്ഷെ തനിക്ക് മടുപ്പില്ല. കാരണം എന്താ? തൻ്റെ കൂടെ ഒരു ദൈവസാന്നിധ്യം ചലിക്കുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ ആ സാന്നിധ്യം നമ്മുടെ മേൽ ഇന്ന് അവൻ കർത്താവ് പകരുകയാണ്. ആ ഒരു ബോധ്യത്തോടുകൂടെ മുഴങ്കാൽ മടക്കി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗത്തിലെ ഞങ്ങളുടെ നല്ല കർത്താവേ, ഞങ്ങളങ്ങ് തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് കർത്താവേ ഇന്നത്തെ ബൈബിൾ സ്റ്റഡിയിലൂടെ കർത്താവ് ഞങ്ങളോട് ഇടപെടുന്നതിനായി സ്തോത്രം. വളരെ വിഷമം പിടിച്ച കണക്കുകളും അളവുകളൊക്കെ അവൻ മടികൂടാതെ താല്പര്യത്തോടെ എഗസ്കേലിൽ ചെയ്യുമ്പോൾ അവൻ ഞങ്ങൾ തിരിച്ചറിയുകയാണ് കർത്താവേ. അവൻ ചില ചിത്രപ്പണികൾ, അത് ഇന്ദപ്പണിയുടെ ആ ചിത്ര ആ പണികളെ കുറിച്ച് ഞങ്ങൾ കേട്ടു കർത്താവിൻ്റെ. അവൻ മനുഷ്യ ആ രൂപത്തിൽ വന്ന് കഷ്ടം സഹിച്ച് അതിൻ്റെ അപ്പുറത്തൊരു ഉയർപ്പും അമേൻ ഒരു ദൈവത്വവും എല്ലാ നാമത്തിനും മേലായ നാമം കർത്താവിന് നൽകിയതുപോലെ അവൻ ഇന്ന് പ്രഭാതത്തിൽ വചനം കേട്ട പ്രിയപ്പെട്ടവരെ ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. കഷ്ടതയുടെ അനുഭവത്തിൽ, വേദനയുടെ അനുഭവത്തിൽ, പ്രതിസന്ധിയുടെ അനുഭവത്തിൽ കൂടെ അവൻ കടന്നു പോകുന്നവർ ഒരിക്കലും അവൻ ദൈവത്തോട് പുറവൃക്കുകയോ കുറ്റം അവൻ പറയുകയോ ചെയ്യാതെ അവൻ ആ സാന്നിധ്യം എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ദൈവത്തിൻ്റെ കൃപ സ്വർഗം ഓരോരുത്തരുടെ മേലും പകരുമാറാകണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. ഇന്ന് പ്രഭാതത്തിലെ ഈ വചനം കേട്ട് എല്ലാവരെയും അങ്ങയുടെ നാമം ചൊല്ലി
ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമായി തീരട്ടെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ആമേൻ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.